มาเล็ตินเฮ้ยเด็กนั่นว่าอะไรกันนั่นว่านั่นอาทิตย์นี้มาว่าHi วันจันทร์มาเร่เทคเคียบลูกศิษย์ปุ่ดีรีวิดีโอเล็กๆเอลล่าของเราสวัสดีเด็กน้ำมันเลยกันต่อที่ทอร์สฟิวร์ดเดลนี่อินทร์วอร์เป็นนักการีมันสไลด์นั่นเลยน้ำมันเลยรายตรีมีมบดีกันนั่นร่างมาต่ออะไรมาที่ว่าชิมีนักเกียร์ที่นั่นนั่นแหละมีนักเกียร์ที่นั่นเราอารวีที่นั่นอ่ะพอดูเจอเราไปปูอันนั้นอ่ะรายตรีฟิชชิ่งตรงนี้ปุ๊บแต่ก็วายบ้านนั้นชิปโอยต์ลอร์กันทีปุ่นเลยวายบ้านนะพอตอนนั้นเราอัตยาชนไลท์ตักกิดตันเนี่ยทอร์สกิดตันเนี่ยนะพาวเวอร์ตัดเลยแก่ไลท์ตินเนี่ยไปเรื่องนี้ได้ไปยังนั่นแม็กซ์มันนี่มันการใช้ตรงกันอัตยาชนไก่กิดตันเนี่ยทอร์สกิลมันไลท์ตักกิดตันเนี่ยโอเคแล้วถ้ามึงเนี่ยเฮ้ยเนี่ยมึงปาร์ตได้แก่ละปาร์ตตันเนี่ยวิ่งไปตรงนั้นกันโอเคอาร์สกิปปี้เลยต่อโอเคน้ำมันเลยนี่เราปาร์ตได้แล้วน่ารู้ดีอ่ะต่อฟังต่ออาร์คิวเวลล์ตีแล้วน่ารักนะต่ออาร์คิลล่ะอาร์คิดว่าตัวอาร์เด็กที่เต้นอยู่นั่นแหละที่ฉันมองคุณมันจะลาวตะกันมีนักเกียร์นี่ก็คานาแต่เช่นวิดีโอแล้วตัวตัวนั้นไม่รู้นี่จะอะไรไปละเฮ้ยเดี๋ยวคานาวันนี้แม็กซ์มึงงานนี้จะอะไรต่อเดี๋ยวเราไม่มีเชริกี้เราไม่ไปกันสปอร์ตเลยก็เชริกี้อะไรตีดีละดิปเป้ตัวเราโอเคเฮ้ยเราไม่นานนู่นตาลังกันต่อนั่นจับปืนเล่นการ์ดนี่อะไรกันเลยกันปาร์ตินเล่นบอลนี่อะไรกันเลยมีนโอเคปนัดต่อโอเคนี่ก็อาทิตย์ที่เราทำมีนเนี่ยเรียกกันแล้วโอเคตอนนั้นเราไอ้ตัวปูดบกกันหมดเลยมีนเดี๋ยวถ้ามีนเราต้องไปเช่าหน่อยเลยมูลเล็กๆมาขายกันใครจะไปกันจ๊ะเฮ้ยมีนอะไรกันหรอเฮ้ยเดี๋ยวอะไรกันดีปีนี้น่าเลยมีนขานาไปด้วยมีนอะไรกันหรอนั่นแหละมีเงินต้องการกันเลยเออเรื่องนั้นกินนั่นแหละนั่นแหละนี่ดึกตื่นใช่ไหมเราเลยดิ้นดิ้นอยู่เลยก็การันต์มาเองก็ปาระนั่นเองก็ปวดเท้ากันดูไหมใช่นั่นแหละปวดเท้ากันมากนั่นแหละที่ผมไม่กันเลยอาเทียนไม่กันกันนั่นแหละนี่เลยมีเงินกระตุ้งอะไรไหมเออแล้วใครสมัยนี้ไปเลยนั่นแหละนั่นก็อันนี้ใช่ไหมครับนี่เลยเอสกันนะครับนี่ตุ๊กคนละนี่ตัวอะไรไซส์อะไรกูเรียกท็อปนี่ตุ๊กเรียกกันเรียกกันมันจะคุยเอ๊ะวิดีโอโอเคอะไรน้ำก็ยี่คูดีน้ำก็เที่ยวชมมันจะคุยอยู่ที่นั่นเด้ออะไรน้ำก็ยี่นี่อาทิตย์สั่งได้ยี่ว่าท่ายี่นี่ไปดูบ้างนะวันนั้นเราเรียนติดใจกันด้วยกันนะอาบัดนั้นก็มาที่คูดีแล้วกันนะครับเด้อน้ำเราอาบัดนั้นนู่นท่าบาร์ดต้องคูดีแล้วกันมาตูดแล้วกันนะตูดเลยก็ออกกันก็เด้น้ำมันน้ำมันอะไรอะไรต้องกูอุ่นอะไรติดติดนั่นเด้อรถไฟลิชชั่นนั่นเด้อรถไฟเกียร์รถนั่นเด้อท้อไปตอนนี้เราฟังกันนะนั่นยังเอาขึ้นนี่กระตุ้นอ่ะโอเคคุณเองกันนั่นด้วยที่เล็กการ์ดมันคุณยี่ปาร์ลูเอลอะไรกันตัวนั้นไหมอันนี้ GoPro ไอ้ตัวนั้นตัวนี้ถือกันจระเข้ใส่โซลันจะกูอีกแล้วตะกันนั่งมือเว้นนี่ปวดเท้ากันกันเลยเด็กชักกันกันชักกันกันเลยที่ชิมกระเป๋าตอนนี้มีกี่ดินน้องก็ยืดตัวปวดเท้ากันตัวนั้นนั่นเด้อเด้ยังนิ่งก็ไซส์อันเจอร์กันได้เห็นด้ะอาบัตรชิ้นกันด้ะนี่ตระไซส์ตัวนี้อะไรนะมันยังกูรีกี้เห็นด้ะยังเห็นด้ะดิผมเลยกางนั้นมาเจอร์ได้แต่กางนั้นกินลูกแต่ที่ชิลกี้นั้นตระไซส์ตัวนั้นยังกูรีกันนะผมก็อาบัตรนกมาดูไซส์ชิลกี้มันสิลาวิลากันวายเลนไซส์ตัวนี้คุณยี่ได้แต่กางนี้กูรู้เอ็กก็ได้แล้วกินแล้วมันยังกูรีกันด้ะดิเห็นด้ะปากีต้าปากีต้าโอ้เราต้องกางนี้กันได้หรือเปล่าชาร์ปปะร้านตัวปากีต้า
നമുക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കാണിക്കാൻ നേരമില്ല. അവിടെ നിന്ന് പറക്കിട്ടിട്ട് നമുക്ക് അടുത്ത് വീട് പോക്കാൻ പോകാം. ഇവിടെ വള്ളത്തെ മീൻ പിടിക്കാൻ പോയി ചേട്ടന്മാർക്ക് അഞ്ചു പറഞ്ഞു സാലം പോയിട്ടില്ല, സാല കൃത്യമായിട്ട് വെച്ചിട്ടിട്ട് മീൻ കേക്കണേ വാളയിൽ വെക്കണ്ട്. ഒരു സമയം അറ്റാക്ക് ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞാല് എന്താ വാളറങ്ങണോ, നല്ല അടിപൊളി വാള, പൊളി പൊളി തകർക്ക് തകർക്ക്. നമ്മുടെ അടുത്ത ആ നേരം വഞ്ചിക്കാരെ കാണാൻ പോയ നേരം കൊണ്ട് നമ്മുടെ അടുത്ത കൂട് കയറി കേട്ടോ. കൂടുതലേ ഇതിനാണ് ഇത്തിരി ഉള്ളത്, ഇവനെ ചെറുതാണെങ്കിലും വലുതാ. അല്ലാതെ നമ്മളടുത്ത കൂട്ടി കാണാൻ പറ്റില്ല. ഞാൻ ഇപ്പഴ വരാം, അപ്പൊ വന്നാൽ എനിക്ക് കുറച്ചും കാണാൻ പഞ്ഞക്കുരി ഇത് കണ്ടോ, കണ്ടോ അത്ര സൈസ് പഞ്ഞക്കുരിലാട്ടോ, കിടക്കൊക്കെ സൈസ് ഉണ്ട് കേട്ടോ. നല്ല സൈസ് ഉണ്ട്, പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഇപ്പോൾ വലയിലേക്ക് ഉടക്കിയിരിക്കുക നെറ്റയിൽ. വന്നു പോന്നു പോന്നു അവൻ്റെ ഒന്ന് കാണിച്ചോട്ടെ, കൊടുക്ക അവൻ്റെ സൈസ് ഒന്ന് കാണിക്കാനേ. എന്താ പൊന്നോ, പട്ടക്ക പഞ്ഞക്കുരി, പട്ടക്ക പഞ്ഞക്കുരി ഒന്നും പറയാലോ. എടുക്കാം ഇടുക്കാച്ചു പഞ്ഞക്കുരി എടുക്കാം എടുക്കാം. നല്ല കൊമ്പുണ്ട്. ആ അവന് ശരിക്കും കാണിച്ചു തരാൻ കഴിഞ്ഞു. കിണ്ണങ്ങാച്ച പഞ്ഞക്കുരി എന്നാൽ കിണ്ണങ്ങാച്ച പഞ്ഞക്കുരിയാണ്. ഇങ്ങനെ ഇടിക്കും, ഇങ്ങനെ ഇടിക്കും. എന്താ നിങ്ങളിതിൻ്റെ സൈസ് കണ്ടോ സാറേ, ഒരു കിലോ എങ്ങനെയായാലും ഉണ്ട് പഞ്ഞക്കുരി. 1 kg പഞ്ഞക്കുരി ഓളി ഇത് അവിടെ എടുത്തത്. അതും തീരെ മോശമൊന്നുമല്ല, ഇവൻ്റെ അണിയനായിട്ട് വരും ആ കിടക്കുന്നത്. അല്ല കൊടക്കം സാധനം ഓക്കെ. എന്തായാലും പറക്കി തീർന്നിട്ടില്ല, ഇത് പെട്ടെന്ന് പറക്കി തീർക്കട്ടെ. നമുക്ക് ഇത് മാത്രം കണ്ടുകൊണ്ടാൽ പോരല്ലോ, അടുത്ത കൂടുതൽ നിന്ന് നോക്കണ്ടേ. ഓക്കെ അപ്പം നമുക്ക് പെട്ടെന്ന് ഇത് പറഞ്ഞ് തീർത്തിട്ട് അടുത്ത കൂടുതലേക്ക് പോവാം. കുലിക്കിച്ചാടി കുലിക്കിച്ചാടിക്ക് കുഞ്ഞി കൂരി കുഞ്ഞിട്ടോ നമുക്ക് കിട്ടിയേക്കണേ. പക്ഷെ നമ്മൾ ഇത് ഇതുപോലെ കുഞ്ഞുങ്ങൾ കിട്ടുക നമ്മൾ എടുക്കില്ല കേട്ടോ, നമ്മളാണ് തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ വിടും. യെസ് പോടാ വെള്ളത്തിലേക്ക് ഇറക്കി വിട്ടേക്കാം. അവന്മാരെ അല്ലേ, ഇമാര് വലുതായാലും നമുക്ക് അടുത്തോലം പിടിക്കാൻ പറ്റുള്ളൂ. നമ്മളിവിടെ അടുത്ത കൂടുതലിക്കാൻ പോട്ടോ. യെസ് ബാബാ പൊങ്ങി പോരട്ടെ പൊങ്ങി പോരട്ടെ. ഒരുമിച്ചിങ്ങനെ വിളിച്ചു വിളിച്ചോ പോട്ടെ. ഇവിടെ ഇട്ട കറക്റ്റായിട്ടില്ല കേട്ടോ, അത് സ്കൂള് പൊങ്ങി പോരണ്ട്. വലിച്ചു കറട്ടെ വലിച്ചു കറട്ടെ. ഓക്കെ ഓക്കെ മീനുണ്ട് മീനുണ്ട്. എന്തായാലും നമ്മൾ കൂട് കിളക്കുന്ന ഉള്ളിൽ പൊക്കാൻ പോട്ടോ. കണ്ട പെട്ടക്കനാട്ടോ പെട്ടക്കന, നീ കാണാൻ പറ്റുന്നോ കണക്കണ്ടേ. ഏ കുലിക്കല്ലേ കുലിക്കല്ലേ ഏ കേട്ടോ, മീൻ കിടന്ന് പെടങ്ങാണ്ടോ ചാറ. എന്താ ഏക്ക നല്ല കിടില മഞ്ഞക്കുരി കേട്ടോ, കിടില മഞ്ഞക്കുരി കേട്ടാ കൂട്ടി കയറി കിടന്ന് കിടക്കണേ. എന്തായാലും നമുക്ക് കേട്ടോ ഇപ്പോൾ കാണാൻ പറ്റില്ലേ. നമുക്ക് മരക്കത് പുറത്തേക്ക് എടുക്കാം, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കോട്ടെ ബാ. ഇതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ വലകിടെ കയറി ഉടക്കി കേട്ടോ, അത് ഈ പറിച്ചെടുക്കാൻ ഏറ്റവും വലിയ പാടാണ്. ഈ മുള്ളു കയറി ഇങ്ങനെ വലയിൽ ഉടക്കിയിരിക്കും. ഓക്കെ എന്തായാലും വേ, ബാക്കി താഴത്തേക്ക് ആയതുകൊണ്ട് രണ്ടു മൂന്നും ചാടിയിട്ടില്ല. കാറാ ചാട് ചാടി ചാടി ബാക്കി കണ്ടോടക്കി കിടക്കണോ. ചാടി ചാടി ചാടറാ തുമ്പത്ത്. ഓക്കെ അവനാണ് താഴത്തേക്ക് ചാടിക്കട്ടെ, എന്നിട്ട് നമുക്ക് പറക്കിയെടുക്കാം. ചറപ്രാന്ന് പറക്കിയെടുക്കാം. കെട്ടഴിച്ചു കണ്ടോ, ഉണ്ടോ മീനാണ് കെട്ടഴിച്ചു. പ്ലീസ് ഒന്ന് കാണിച്ചു കൂട്ടെ, കൂട്ടിനുള്ളിൽ കാണുന്ന മീനൊക്കെ ഉണ്ടോ ചാരണി. കിടക്കണ കണ്ടോ, കെട്ടക്കണ കണ്ട മതി മതി. ഏ ഫ്രണ്ടിൽ അവിടെ ഇറങ്ങി കിടക്കുന്നുണ്ട്. ഏക്ക് ഇവിടെ പറക്ക് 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 ചാക്ക് വിളിച്ചു ചാക്ക് വിളിച്ചോ ചാക്ക്. നീ ഇങ്ങനെ പിടിക്കാനുണ്ടോ പറഞ്ഞാൽ ചാക്ക്. ഇവിടുത്തെ പിടി ഇവിടുത്തെ പിടി
ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കാണിക്കാൻ നേരമില്ല, ചറ പറയുന്നു പറക്കിട്ടോ. അതെ ചറ പറഞ്ഞു പറക്കിട്ടോ, ഓരോന്ന് പറഞ്ഞിട്ട് വെച്ചാൽ നേരമില്ല, നേരമില്ല, നമുക്ക് സമയമില്ല, നമുക്ക് അടുത്ത കൂടുതലേക്ക് പോകണം. പെട്ടപ്പെട്ട ഏത് പറക്കിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് കാണിക്കണം കേട്ടോ. ഇനി എല്ലാം വിശദമായിട്ട് അവസാനം നിരത്തിയിട്ട് കാണിച്ചു തരാം നമ്മള്. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ പോലെ, സാധാരണ ആൾക്കാരൊക്കെ പറഞ്ഞ പോലെ ചുമ്മാ ചെറിയ കൈവഴികളൊക്കെ കംപ്ലീറ്റ് അടച്ചിട്ടുള്ള അല്ലാട്ടോ ഇതൊക്കെ. ശരി, മതിച്ച പുഴ പോലെ ഒഴുകുന്ന തോട കാണാൻ പറ്റില്ലല്ലോ നിങ്ങൾക്ക്, മതിച്ച പുഴ പോലെ ഒഴുകുന്ന തോടാണ്, രാത്രി ഒന്നും മനസ്സിലാവില്ല. പക്ഷേ നിങ്ങൾ പകൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ്. ശരിക്കും പുഴയാണ്, പുഴ ഭാഗം തന്നെയാണ്, അല്ലാണ്ട് കൈവഴിയൊന്നും അല്ല അത്. ഓക്കെ, ഇത് ഏതാണ്ട് പറക്കി തീരാറായിട്ടുണ്ട്, തീരാറായിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ഇത് പറിക്കണമെന്ന് മാത്രം പോരല്ലോ, നമുക്ക് പെട്ടെന്ന് അടുത്ത ഉള്ളിലേക്ക് പോകും. ഒട്ട് സമയം കളയണ്ട, പടപടേന്ന് പോകാം. അതൊക്കെ നമ്മളങ്ങനെ നമ്മുടെ അടുത്ത കൂണ്ടടുത്ത് എത്തി കേട്ടോ. വലിയ വലി പോളി പോളി പോളിച്ചു എക്കത്തി നല്ല സൈസുള്ള കൊഞ്ച് കുരുളാട്ടോ. പൊളി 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 ഇവാ പറക്കി പറക്കി പറഞ്ഞു പറക്കി കേട്ടോ. കണ്ടോ അത്യാവശ്യം സൈസുള്ള കേട്ടോ. ചില ആൾക്കാർ പറയുന്നുണ്ട് നമ്മളേ വീഡിയോയിൽ വലുതെന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിതാണല്ലോ എന്ന്. കാരണം വൈഡ് ലെൻസ് ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി കുറച്ചൊരു ഒരു ഒരു അര മീറ്റർ അത്ര അപ്പുറം എടുത്താൽ പോലും കുഞ്ഞി പരലായിട്ടേ കാണുള്ളൂ, കുഞ്ഞു സാധനമായിട്ടേ കാണുള്ളൂ. ശരിക്കും ഒരു സൈസ് കാണണമെങ്കിൽ നമ്മൾ അടുത്ത് എടുത്ത് നോക്കേണ്ടി വരും. നിരത്തി ഇടുമ്പോൾ കാണിച്ചിട്ട് എൻ്റെ സൈസ് അല്ലെ, ഇനി കാണിച്ചേ ശരിക്കും അതിൻ്റെ സൈസ് കാണിച്ചു കണ്ടത്. നമ്മൾ ആദ്യം കൂട്ടിൽ പൊക്കിയപ്പോൾ നിങ്ങൾ കണ്ട പോലെയാണ് നോക്കിയപ്പോൾ അതിൻ്റെ സൈസ് ഉണ്ടോ ഉണ്ടോ. ഇതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. ഇത് ഒരുപാട് പേര് കമൻറ്റ് പറയുന്നുണ്ട് കുഞ്ഞു മീനെ കാണിച്ചിട്ടാണല്ലോ വലിയ മീൻ എന്ന് പറയുന്നത്. അത് ഈ ഗോപ്രോയുടെ പ്രത്യേകതയാണ്, ഏരി കൂടുതൽ പിടിക്കാൻ വേണ്ടി ചങ്ക ചക്ക. എന്തായാലും ഡേ, അപ്പോൾ അതിലും എടുത്ത് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതെ മച്ചാമര, നമുക്ക് കിട്ടിയ മീൻ കണ്ടേ, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഏയ് മീൻ കമത്താൻ പോവാണ്, ചാക്കഴി ചാക്കി നോക്കി പിടിച്ചോ. മീൻ കമത്തിന്റെ ചെറിയ ചടങ്ങാണ് കേട്ടോ. ചുറ്റി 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 എടുക്കും നമ്മുടെ മീൻ ഉപ്പിട്ടു. പോരട്ടെ പോരട്ടെ, ഇച്ചിരി ചടങ്ങുണ്ട് കാരണം ഇവിടെ മുള്ള അതിരിക്കും കയറി വരികയാണ്. പോരട്ടെ പോരട്ടെ, മൊത്തം അതിൻ്റെ തീർന്നിട്ടില്ല കേട്ടോ അത്. ഏഹ് ഇത് കണ്ടോ കംപ്ലീറ്റ് ഉടക്കി കിടക്കുക, ഇതൊന്നും മൊത്തം ചാടിച്ചിട്ട് എന്നിട്ട് കാണിച്ചു തരാവേ. ചാക്കയുടെ മുഴുവൻ കണ്ടത് ഇത് ഒട്ടക്കി കിടക്കാതെ അടിപൊളി അച്ഛന്മാരെ, നമുക്ക് കിട്ടിയത് മീനിലാട്ടോ. കണ്ടോ ചത്തട്ടൊന്നുമില്ല കണ്ടോ, ഇന്ന് കിട്ടിയ മീനിലാണ്, ഇഷ്ടം പോലെ മീൻ കേട്ടോ കണ്ടോ. ഇന്ന് ദിവസം അടിപൊളി ആണ് കേട്ടോ, അടിപൊളി മഞ്ഞക്കൂരി ചാകര, മഞ്ഞക്കൂരി ചാകര. ഓക്കെ അപ്പേ, അപ്പോ ദേ നമ്മുടെ മീനൊക്കെ വിശദമായിട്ട് കണ്ടില്ലേ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫിഷിങ്? ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഇപ്പോഴും തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറയണം. ഇനിയും ഇതുപോലത്തെ വീഡിയോസും അതേപോലെ മറ്റ് വീഡിയോസും മറ്റേ എല്ലാ ടൈപ്പ് ഫിഷിങ്ങും നമുക്കുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, വീണ്ടും നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് പുറകെ വരുന്നതായിരിക്കും. അതുവരെയായിരിക്കും ബൈ ബൈ.